ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നട്ടി ബബിൾ കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെല്ലൈക്കണും കൂടെ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിക്കാം. അര കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ്. ഇനി നമുക്കിതെല്ലാം കൂടെ അരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അരിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബൂസ്റ്റ് പെട്ടെന്ന് കട്ട് പിടിച്ച് പോകണ കാരണം ഇതിങ്ങനെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കളയരുത്, മാറ്റി വയ്ക്കുക ആവശ്യമുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് ആവശ്യം. അപ്പോൾ നമ്മുടെ അര കപ്പിലൊരു മുക്കാൽ ഭാഗം പഞ്ചസാര എടുത്ത് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതും കൂടെ ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ടയായിട്ട് എടുത്തേക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസെൻസും അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാരയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായി ചേർത്ത് നല്ല ക്രീമി ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് ഓയിലും കൂടെ ചേർത്തൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായി ചേർത്ത് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കരുത് കേട്ടോ. അപ്പോൾ കട്ട വയ്ക്കും. അപ്പോൾ കുറച്ച് കുറച്ചായി ചേർക്കുക. എന്തപ്പോൾ ഒരു 5 ഇഞ്ചിൻ്റെ കേക്കിന് ബട്ടറൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എയർ ബബിൾസൊക്കെ പോവാനായിട്ടാണ് കേട്ടോ. എന്തപ്പോൾ 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്ത പാത്രമാണ്. അതിൽ കുറച്ച് ഉപ്പും റിങ്ങും ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചൊരു 30 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഓരോരുത്തരുടെ പാത്രത്തിനനുസരിച്ചായിരിക്കും കേട്ടോ ടൈം. എന്തായാലും ഒരു 25 മിനിറ്റ് എന്തായാലും വരും. ഇതാ നമ്മുടെ കേക്ക് റെഡിയായി. നല്ലപോലെ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതൊരു 3 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഐസിങ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നമുക്ക് നട്ട്സ് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ബദാമും കാഷ്യും പിന്നെ 2 ചോക്കോ ചിപ്സും ആണ് കേട്ടോ, 2 കളറിലുള്ളത്. ഒരു കേക്ക് ബോർഡ് എടുത്ത് അതിൽ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റത്തെ ലെയർ കേക്ക് വയ്ക്കുക. ഇനി നമുക്ക് ഇതിൽ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ സ്പ്രെഡ് ചെയ്യാം കേട്ടോ. ക്രീം ലെയർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടി 1/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് കൂടെ കുറച്ച് ബൂസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, ബൂസ്റ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ബൂസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ള 2 ലെയേഴ്സും നമുക്ക് വെക്കാം. അപ്പോൾ ലാസ്റ്റ് ലെയറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഫുള്ളായിട്ട് ക്രീം വെച്ച് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഫുള്ള് നമ്മൾ ക്രീമൊക്കെ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ സൈഡിലുണ്ടല്ലോ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന നട്ട്സ് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലൊരു ഡിസൈനായിട്ട് കൊടുക്കാം. എന്തപ്പോൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ബബിളായിട്ട് വരച്ച് കൊടുക്കാം.
എല്ലാം വലുതും വരയ്ക്കരുത്, എല്ലാം ചെറുതും വരയ്ക്കരുത് കേട്ടോ. ഒരെണ്ണം വലുത് ഒരു ചെറുത് അങ്ങനെ ആയിട്ട് വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് ഒരു അരിപ്പയിലേക്കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വരച്ച ബബിളിൻ്റെ മുകളിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോഴാണ് ശരിക്കും ആ ഒരു ബബിള് പോലെ ഇരിക്കുകയുള്ളൂ. അത്രേ ഉള്ളൂ നമ്മുടെ നട്ടി ബബിൾ കേക്ക് റെഡി ആയിട്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു കേക്കാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.